ഹായ് ഫ്രണ്ട്സ്, അങ്കമാരി രുചികളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ കുറച്ച് വിശേഷങ്ങളും അടുക്കളയിലെ പാചക വിശേഷങ്ങളുമാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇവിടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഇതുപോലത്തെ ചൂല് കണ്ടിട്ടുണ്ടോ? ചൂല് കരിയില അടിക്കുന്ന ചൂല, പുല്ല് മാന്തി കൂടുന്ന ചൂല. കരിയില ഒരുപാട് വീണ് കിടപ്പുണ്ട്. അപ്പോൾ ഈ കരിയില ഇപ്പോൾ ഇത് അടിച്ചു കൂട്ടിയിട്ട് ചേമ്പ്, ചെറുകിഴങ്ങ്, പിന്നെ അതുപോലെ കാച്ചിൽ, ചേന, ഇതിലൊക്കെ നമ്മൾ കുഴി കുത്തിയിട്ട് ആ കുഴിയിലേക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ തൂത്ത് കൂട്ടണത്. ഇതുകൊണ്ട് തൂത്ത് കൂട്ടാനായിട്ട് നല്ല എളുപ്പമാണ് കേട്ടോ. പിടീന്ന് അതിന് അത് തൂത്ത് കൂട്ടി എടുക്കാം. വലിയ വെയിറ്റും ഇല്ല ഈ ചൂലിന്. കരിയില തൂത്ത് കൂട്ടാനായാലും അതുപോലെ തന്നെ പുല്ലൊക്കെ തൂത്ത് കൂട്ടിയെടുക്കാനും ഒക്കെ നല്ലൊരു ആയുധമാണ് കേട്ടോ ഇത്. കഴിഞ്ഞ് കൊല്ലത്തെ ജാതിക്ക ഇതിൻ്റെ ഉള്ളിലൊക്കെ പോയി കിടക്കണതുണ്ട്. അപ്പോൾ ഇതങ്ങനെ തൂത്ത് കൂട്ടുമ്പോൾ ജാതിക്കയും പൊഴിഞ്ഞ് കിടക്കണത്, പത്രിയൊക്കെ പോയിട്ടുണ്ട്, എന്നാലും ജാതിക്ക ഉണങ്ങിക്കിടക്കണത്, ഇതിൽ കേടില്ലാതെയൊക്കെ കുറേ കിട്ടുന്നുണ്ട്. ഈ കരിയിലയുടെ അടിയിൽ ഒരുപാടുണ്ട് ജാതിക്ക. ഇതിൻ്റെ ഇടയ്ക്ക് ഈ ധൃതരാഷ്ട്ര പച്ച, അത് കാട് കയറി വരാൻ ഏറ്റവും എളുപ്പത്തിൽ കാട് പിടിക്കുന്ന ഒരു സംഭവമാണ്. അതിൻ്റെ ഒരു വള്ളി ഒരറ്റത്തുനിന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം 3-4 ഏക്കറുള്ള സ്ഥലമാണെങ്കിലും ഒരറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് പെട്ടെന്ന് നോക്കിയിരിക്കാതെ വളർന്ന് അങ്ങോട്ട് പോകും. അപ്പോൾ താഴ്ഭാഗം പാടമാണ്. അപ്പോൾ ആ പാടത്ത് നിന്നും ഇത് കയറി വരുന്നുണ്ട്. പിന്നെ അടുത്ത വളപ്പിലെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഇത് എങ്ങനെ വരുന്നു എന്നുള്ളത് അറിയില്ല. നമ്മുടെ നാട്ടിലുണ്ടായ സാധനമല്ല ഇത്. ഇത് എന്താ പറയുന്നത്, ഈ വളം മേടിച്ചിടുന്നതിലൊക്കെ ഇത്
ഉണ്ട്, അത് പൊട്ടി മുളയ്ക്കുന്നതാണെന്നും കൂടെ കേൾക്കുന്നുണ്ട്. ശരിക്കും അറിയില്ല ഇത്, അത് വന്ന് ഒരു വളപ്പിൽ പെട്ടിട്ടുണ്ടെങ്കിൽ ആ വളപ്പ് എന്താ പറയണേ, അത് കാട് കയറി അങ്ങോട്ട് അതിൻ്റെ മേലേക്കടെ പുല്ല്, പുല്ലിൻ്റെ മേലേക്കടെ ഇത്, അതങ്ങോട്ട് പിന്നെ എന്താ ഒരറ്റത്ത് നിന്ന് കടക്കിൽ നിന്ന് വലിച്ചിട്ടുണ്ടെങ്കിൽ വലിയ ബലമുള്ള വള്ളിയല്ല, വേഗം പൊട്ടിപ്പോരും. അങ്ങനെ ഇത് വല്ലാത്തൊരു കാടായി തീർന്നൊരു സംഭവമായിരുന്നു. ഞാനിവിടേക്കൊന്നും അധികം അങ്ങനെ വരില്ലായിരുന്നു, വന്നിട്ടുമില്ല. പിന്നെ എനിക്കത്ര നല്ല സുഖത്തിലും അല്ലായിരുന്നു, ശരീരസുഖം ഇല്ലായിരുന്നു, അതുകൊണ്ട് തന്നെ ഞാനിവിടേക്ക് അങ്ങനെ വരാറില്ല. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോൾ കണ്ട കാഴ്ച, കാട് മൊത്തം വന്ന് കയറിക്കിടക്കുന്ന ഒരു ഇതാണ് കണ്ടത്. പിന്നെ ആ ധൃതരാഷ്ട്ര പച്ച എന്ന് പറയുന്ന സംഭവത്തിനെയാണ് ആദ്യമായിട്ട് ഞാൻ പിഴുതു കളയാൻ നോക്കിയത്. അത് വീട്ടിൽ നിന്നും ഒരു മണിക്കൂർ നേരത്തേക്ക് ഞാൻ വ്യായാമത്തിനായിട്ടാണ് അവിടെ പോയിണ്ടിരുന്നത്. അപ്പം നിന്ന് ഇത് കുമ്പിട്ടെന്ന് ഇറന്നും നടന്നും ഒക്കെ ആയിട്ട് നമുക്ക് വേർത്ത് ഇത്തിരി പോകാൻ വേണ്ടിയിട്ട് നിന്ന് ഞാൻ പോയത്. അപ്പോൾ അവിടെ ചെന്ന് നമ്മളിത് കണ്ടു കഴിഞ്ഞപ്പോൾ എങ്ങനെയാണെങ്കിലും അത് വലിച്ച് പൊട്ടിച്ച് കളയണമെന്നുള്ളൊരു ഇതിൽ ഞാനതെല്ലാവരും വലിച്ച് പൊട്ടിച്ച് ഒരു കുറേ നാൾ കൊണ്ടാണ് പിഴുത് കടയടക്കം പിഴുത് മാറ്റി ഇപ്പോൾ ആ വളപ്പിലേക്ക് ഈ സംഭവം വരുന്നില്ല. വന്നത് വന്നത് ഞാൻ പൊട്ടിച്ച് കട വേരടക്കം പിഴുത് കളയുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അവിടെ അരി വീണും മുളയ്ക്കുന്നില്ല. പിന്നെ മറ്റുള്ളവർത്ത് നിന്ന് വന്നത് ഞാനിങ്ങനെ കളയുകയും ചെയ്യുകയാണല്ലോ. അങ്ങനെ അത് മാറ്റി കഴിഞ്ഞാൽ പിന്നെ എനിക്കൊരു എന്താ പറയണേ, ഒരു സന്തോഷം തോന്നിയത്. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയത് ഇതുപോലെ പുല്ല് പെരുത്ത് നിൽക്കുന്നത് എന്തുകൊണ്ട് നമുക്ക് പറിച്ച് കളഞ്ഞുകൂടാ, ഏതായാലും ഡെയിലി വന്ന് നമ്മുടെ അവിടെ നോക്കുകയും ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ പിന്നെ അതിനായിട്ട് ശ്രമിച്ചത്. അതും മാസങ്ങളോളം ഞാൻ പുല്ല് പിഴുത് മാറ്റിയ പിന്നെ ഉണ്ടോ ഇപ്പോൾ നല്ലൊരിതായിട്ട് വന്നേണ, ഇനി ഒരുപാട് വരില്ലായിരിക്കണം, അല്ലെങ്കിൽ എത്ര ആളെ കൂട്ടിയിട്ടൊക്കെ ഞങ്ങൾ പുല്ല് ചെത്തി കൂട്ടി കളയുകയും മരുന്നടിച്ച് കളയുകയും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നതെന്നറിയാമോ. ഇപ്പോൾ ഞാനീ പുല്ല് പറിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോനെ ഇങ്ങനെ എന്നോട് അങ്കിള് പറയും, വേണ്ട നീ ഇനി വന്ന് എന്തെങ്കിലും അസുഖം വരുത്തി വെച്ചാലോ എന്ന്. അപ്പോൾ ആദ്യം പോയപ്പോൾ ഞാൻ ഇത്തിരി സമയം എടുത്തു. പിന്നെ ഞാൻ ഇത്തിരി കൂടുതൽ സമയം അങ്ങനെ എടുത്തു. ഏറ്റവും കൂടുതൽ ഒരു 1.5 മണിക്കൂർ, അതിൽ കൂടുതൽ എടുക്കില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നിന്ന് ഞാൻ, എനിക്കിപ്പോൾ 2 ഗുണങ്ങളാണ് ഉള്ളത്. അപ്പോൾ അവിടെ പോയി അത് ചെയ്തേ പിന്നെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ശരിക്കും അങ്ങോട്ട് വേർക്കും. അപ്പോൾ നമുക്കവിടെ ഉള്ളിൽ ഇങ്ങനെ കൊള്ളില്ലാതെ കിടക്കുന്ന, ഇപ്പോൾ ഇത് വേർപ്പ് പുറത്തേക്ക് വേർത്ത് പോയില്ല എന്നുണ്ടെങ്കിലും പ്രശ്നമാണ്. അത് എനിക്ക് അനുഭവം മനസ്സിലായത് ഞാൻ സ്കിന്ന് ഇത്തിരി ബുദ്ധിമുട്ട് തോന്നി. അപ്പോൾ ഇത് ചെയ്തേ പിന്നെ സ്കിന്നിന് ഭയങ്കര നല്ലൊരിതുണ്ട്. നമുക്ക് അടിഞ്ഞു കിടക്കുന്ന വേർപ്പൊക്കെ അത് വേർത്ത് പോകുന്നത് കൊണ്ട് നല്ലൊരു സുഖമാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു പണിയും ചെയ്യാതിരുന്ന ഞാനാണ് ഇപ്പോൾ ഇതൊക്കെ ചെയ്തു വന്നപ്പോൾ എനിക്ക് നല്ല സുഖമായിട്ട് തോന്നുന്നത് കൊണ്ട് ഞാൻ ഇപ്പോൾ ഡെയിലി വന്നുകൊണ്ടിരിക്കുകയാണ്. അതങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് കേട്ടോ എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടത് തന്നെ. അപ്പോൾ നമ്മൾ ആരായാലും നമ്മൾ തുടക്കത്തിൽ കൂടുതൽ പണികൾ ചെയ്യരുത്. അതായത് നമ്മൾ കുറച്ച് ചെയ്ത് പിന്നീട് കൂട്ടിക്കൂട്ടിയെടുത്ത് നമുക്ക് ഓരോരോ പണികൾ ചെയ്യാം. നമ്മൾ വെറുതെ ഇരിക്കുമ്പോഴാണ് നമുക്ക് ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ വരുമ്പോൾ അത് മനസ്സിനും ശരീരത്തിനും ഒരു പ്രശ്നം തന്നെയാണത്. ഈ പണി ഏതാണ്ട് തീരാറായി. ഈ പണി തീർത്ത് വെച്ചിട്ട് വേണം തീർത്തുന്ന് വെച്ചാൽ കുറച്ച്, ഇനിയിപ്പോൾ ഇവിടെ നേരായില്ലേ പണിയണോ?
ഇനി പാചകത്തിലേക്ക് കടക്കാൻ നേരമായി. പാചകത്തിലേക്ക് പോകാം. ഇന്നത്തെ ഞങ്ങളുടെ പാചകങ്ങളൊക്കെയാണത്, നമ്മുടെ വീട്ടമ്മമാരുടെയൊക്കെ ഓരോ കാര്യങ്ങളെ. അടുക്കള പണി എന്തോരം എടുത്താലും എടുത്താലും തീരില്ല, എന്തെങ്കിലുമൊക്കെ ബാക്കി കിടക്കുന്നുണ്ടാവും. എന്നാലും അടുക്കള പണി എടുത്താൽ കാണുകയില്ല. എന്തൊക്കെ എടുത്തു ആർക്കും ഒന്നും കാണാൻ ഇല്ല. ഇതിപ്പോൾ കപ്പങ്ങ, കപ്പളങ്ങ, പപ്പായ, കർമൂസ എന്നൊക്കെ പറയില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞു കൊലത്തിയതാണ്. ഇത് കുമ്പളങ്ങയാണ്, കുറച്ച് തേങ്ങാപ്പാല് ആണ്. ശരിയാക്കി എല്ലാം കഴിഞ്ഞ് ചോറ് വാർക്കാറായി. ചോറ് വാർക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് വേറെ ഒരു കാര്യം കൂടി ചെയ്യാനുണ്ട്. ചോറ് വാർത്ത് കഴിഞ്ഞിട്ട് ഇനി ബാക്കി കാര്യം. ഇത്തിരി പോർക്കിറച്ചി പറ്റിച്ചത് ഇരിപ്പുണ്ടേ. അപ്പോൾ ഞങ്ങൾ ഇന്ന് വളപ്പിൽ പോയോണ്ട് വന്നു കഴിഞ്ഞപ്പോൾ ഒരു കട കപ്പ പറിച്ചു കൊണ്ട് വന്നു. അപ്പോൾ അതിൽ ഞാനിത് നന്നാക്കി വെള്ളത്തിലിട്ടേക്കാണ്. ഇത് തിളപ്പിച്ച് കഷ്ണിച്ചിട്ട് തിളപ്പിച്ച് അതിൻ്റെ വെള്ളം കളഞ്ഞിട്ട് വേണം ആ പോർക്കിറച്ചിയിലേക്ക് ചേർത്ത് ഒരു ചെറിയ കറിയായിട്ട് റോസ്റ്റ് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പം ഇത് നുറുക്കിയെടുക്കട്ടെ. കപ്പ ഞാൻ പുഴുങ്ങിയെടുത്തു. മഞ്ഞൾപ്പൊടിയും ഉപ്പുപൊടിയും ഒക്കെ ഇട്ടിട്ടാണ് പുഴുങ്ങിയെടുത്തത്. അപ്പോൾ ഇത് പോർക്കിറച്ചി കറിയാക്കി വെച്ചായിരുന്നതാണ്, റോസ്റ്റ് ചെയ്ത് വെച്ചായിരുന്നതാണ്. ഇനി ഇതിൽ പ്രത്യേകിച്ച് വേറൊന്നും ചെയ്യേണ്ടതില്ല. ഇച്ചിരി മുളക് പൊടി മാത്രം ചേർത്താൽ മതിയാകും. അപ്പം അതിലേക്ക് ഇട്ടിട്ടാണ് ഞാനത് ചെയ്യാൻ പോകുന്നത്. സെറ്റപ്പ് കറിയായില്ലെന്ന് നോക്കിയേ. ഞാനിത്തിരി മസാല ചേർത്തു, വേറൊന്നും ചേർക്കേണ്ടിയില്ല. വെള്ളം ചേർത്തു കേട്ടോ, വെള്ളം കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് ചേർത്തു. ഒരു കുഴമ്പൻ പാകത്തിന് ആക്കിയെടുത്തു. ഇനി തീ ഒപ്പുകയാണ്. ഈ വെള്ളം പെട്ടെന്ന് വറ്റൂട്ടോ. മൊബൈലിൽ നോക്കിക്കൊണ്ടാണ് ഈ ചെയ്യുന്നത്, അതുകൊണ്ട് കയ്യിൽ ഏത് വഴിയൊക്കെ പോകണ്ടെന്നുള്ളത് അറിയില്ല. ഇനി ഒരു ഇത്തിരി വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ തൂവുക. അതുകൂടാതെ ഒരു സവാള കുനു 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 കുനാന്നരിഞ്ഞ് മേലെ വിതറുക. നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനിപ്പോൾ വെളിച്ചെണ്ണയൊന്നും ഒഴിക്കില്ല. എനിക്കിഷ്ടമാണ് വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ, പക്ഷേ ഞങ്ങൾക്ക് വല്ല നെയ്യ് അങ്ങനെ കൂടുതൽ വരാൻ പാടില്ലല്ലോ, അത് കാരണം കൊണ്ട് ഞാൻ ഒഴിക്കാത്തതാണ്. എനിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചില്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇപ്പം ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ച ഊണ് വിഭവങ്ങൾ. തട്ടിപ്പണഞ്ഞ് ഓടിപ്പണഞ്ഞൊക്കെയാണോ ഉണ്ടാക്കിയതെങ്കിലും ഇതൊക്കെ പോരെ. കുമ്പളങ്ങക്കറിയും പിന്നെ കപ്പങ്ങക്കറിയും അത് ഇന്നലെ ഞാൻ വെച്ചത് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കി എടുത്തതാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോരെ. എല്ലാ നേരം എപ്പോഴും പുതിയ പുതിയ കറി തന്നെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് വെച്ചത് തീർന്നിട്ട് വേണ്ടേ ഇനി വേറെ ഉണ്ടാക്കാനായിട്ട്. ഉണ്ടാക്കിയ സാധനം ഒട്ടും തന്നെ എനിക്ക് കളയുന്ന കാര്യം ഭയങ്കര സങ്കടം. അങ്ങനെ ഒന്നും കളയില്ല ഞാൻ. അതതിൻ്റെ രീതി അനുസരിച്ച് ഞാൻ കുറച്ചുണ്ടാക്കി എങ്ങനെയാണെങ്കിലും ഞങ്ങളത് തീർത്തു പോകും. അങ്ങനെ നമ്മൾ കളയാൻ പാടില്ലല്ലോ. അപ്പോൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഉച്ചയൂണ് വിഭവങ്ങൾ. അപ്പോൾ ഇനി ഞങ്ങളിത് കഴിക്കാൻ പോയി ഇരിക്കട്ടെ. അപ്പോൾ ഞങ്ങൾക്ക് കറി എന്താണെന്നുള്ളതൊക്കെ പറയട്ടെ. കുമ്പളങ്ങ സ്റ്റൂ, തേങ്ങാപ്പാല് കുറുകി ഉണർത്തത്, പപ്പായ, പപ്പായ തോരൻ,
ഒരുപാട് ചാറുകറിയൊന്നും ഉണ്ടാക്കിയത് ഇത്രയും ദിവസം ചാറുകറിയൊക്കെ തന്നെ കൂടുതലായത്. അപ്പം വളപ്പി പോയിട്ട് പോന്നു കഴിഞ്ഞുകഴിയുമ്പോൾ ഒരു കട കപ്പ വലിച്ചിട്ട് പോന്നേ. അപ്പം അതിൽ രണ്ട് കിഴങ്ങ് എടുത്ത് ഓർക്കറച്ചി റോസ്റ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതിൽക്കൂടെ കപ്പ പുഴുങ്ങി വെള്ളമൊക്കെ കളഞ്ഞിട്ട് അതിൽ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് എടുത്ത ഒരു കറിയാണ്. അപ്പോൾ ഓർക്കറച്ചിയും കപ്പയും ചേർത്തുള്ളൊരു റോസ്റ്റ് ഗ്രേവി ഇട്ട് ചോറിനാൽ നല്ലതാണ് അല്ലേ. ഈ അങ്ങനെ മീൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം മീൻ മേടിച്ചിട്ട് മീന് ടേസ്റ്റില്ല. ഏത് മീൻ മേടിച്ചിട്ടും മീന് ടേസ്റ്റില്ല. അതുകൊണ്ട് പിന്നെ ഇനി ഉണക്കമീൻ ആക്കാമെന്ന് എഴുതിയാണ് ഇരിക്കണം. ഉണക്കമീൻ എന്ന് വറക്കാൻ പറഞ്ഞതല്ല എന്നോട്. ഞാൻ നോക്കിയപ്പോൾ ഇത്രയും കറികളൊക്കെ ഇരുമ്പുണ്ടല്ലോ. അപ്പോൾ അത് ഇനിയിപ്പോൾ ഉണക്കമീൻ പറഞ്ഞു കഴിയുമ്പോൾ ഉണക്കമീൻ മാത്രം കൂടി കഞ്ഞി കുടിക്കും, ചമ്മന്തി ശരിയൊക്കെ. അപ്പോൾ ഈ കറി പിന്നെ അവിടെ ഇരിക്കില്ലേ. അപ്പം ഇത് തീർന്നു പോട്ടേന്ന് എഴുതിയിട്ട് ഞാൻ പിന്നെ ഉണക്കമീൻ വറുത്തില്ല. പിന്നെ അച്ചാറുകളൊക്കെ ഇരിപ്പുണ്ട് ഇവിടെ. Thank you.